അല്ല 6:45 ധന്യമാതാജി എത്തിച്ചിട്ടുണ്ടല്ലോ. ഉണ്ട് ഉണ്ട്. മാതാജി കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട്. ഞങ്ങള് മംഗലാപുരത്തിൽ നിന്നാണേ. അപ്പം നാരദിയൊക്കെ നേരിട്ട് കാണാൻ പറ്റി. ഒന്ന് നേരിട്ട് കാണണമെന്ന് ആഗ്രഹമായിരുന്നു. അതെ അതെ, ഹരേ കൃഷ്ണ. കൃഷ്ണ. അമ്പലത്തിൽ ചെന്നിട്ട് കണ്ടിട്ട് കണ്ട് നേരിട്ട് നമ്മള് ലൈവ് കാണും പോലെയല്ല നേരിട്ട് കാണുന്നത്. നേരിട്ട് കാണുമ്പോൾ ഒത്തിരി കൂടി എനർജി അല്ലേ? അതെ അതെ. അപ്പൊ ഞാനിന്ന് ഉച്ചയ്ക്ക് ശേഷം ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പൊ എനിക്ക് ഒരു ദിവസമെങ്കിലും വന്ന് കാണണം എന്നൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ വന്നത്. അതെ അതെ, എന്റെ കൂടെ ഉള്ള ഒരു 3 ദിവസം പൂർണ്ണമായിട്ടുണ്ട്. ഉണ്ടാകും. അതെ, അല്ല പ്രഭുവിന് വരാൻ പറ്റുമെന്ന് തന്നെ സംശയത്തിലായിരുന്നു. എന്തായാലും വരാൻ സാധിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം, സന്തോഷമായി. ഇനി പറ്റുന്ന സമയത്ത് ഇതേപോലെ വരാലോ. അപ്പൊ എല്ലാവരും കേട്ടില്ലേ, അവിടെ പോകുമ്പോ ഇവിടെ ഓൺലൈനിൽ കാണുന്ന പോലെയല്ല, അതിനേക്കാൾ എനർജിയാണ് ചെല്ലുമ്പോ, അല്ലേ? അതെ. ആ പ്രതിഷ്ഠ ഞാനിന്ന് പോകുന്നുണ്ട്. വളരെ ജീവസെറ്റ് ഒരു എന്താ പറയാ, അത് കാണണം. പരിചയം ഇപ്പൊ പോയവർക്കാണ്. പോയി കഴിഞ്ഞാൽ നമുക്കൊരു കാന്തം പോലെ ഇങ്ങനെ വലിച്ചുകൊണ്ടേയിരിക്കും നമ്മളെ. പിന്നെയും പിന്നെ പോകാൻ തോന്നിക്കൊണ്ടേയിരിക്കും നമുക്ക്. ശരിക്കും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും പോണം. ഇപ്പൊ പ്രഭു പറഞ്ഞില്ലേ, മാതാജി ഞാനിന്ന് പോകുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. എന്നിട്ട് അപ്പൊ എല്ലാവരും പോകാനായിട്ട് നോക്കാം. ഏതെങ്കിലും പോകുമ്പോ ഗ്രൂപ്പായിട്ട് പോയി കഴിഞ്ഞാൽ എപ്പോഴും നല്ലതാണ്, പോകാൻ നോക്കാം. ഒന്നുകിൽ ഇപ്പൊ ജന്മാഷ്ടമി വരുന്നുണ്ട്, ആ സമയത്ത് പോകാം. അതല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സമയത്തായാലും നല്ലതാ. അപ്പൊ പോകുന്നവർക്ക് നമ്മൾ ഈ ഓൺലൈൻ കാണുന്നത് നമ്മൾ അവിടെ ചെന്ന് കാണുമ്പോ നമുക്ക് ഒത്തിരി കൂടി സന്തോഷമായിരിക്കുമല്ലോ നേരിട്ട് കാണുമ്പോ. അതെ, ഈ ഭാഷയിലൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് ഗ്രൂപ്പായിട്ട് വരുന്നതാണ് നല്ലത്. അതെ അതെ അതെ. എന്നാലും ഭാഷയൊന്നും ഒരു പ്രശ്നമല്ല പ്രഭു. ഞങ്ങളൊക്കെ പോയി, ഞങ്ങളിനെ ഇനിയും പോവാൻ പോണ്. അതെ, 14-ാം തീയതി സേവയ്ക്ക് പോവാ ഞങ്ങള്. 14-ാം തീയതി പോയിട്ട് ഞങ്ങള് 16-ാം തീയതി തിരിച്ചു വരും. കുറെ പേര് വീണ്ടും നിക്കുന്നുണ്ട്. ഒരാളുമ്മ തുടങ്ങി 4 പേര് കൂടി പോവാന്ന് വിചാരിച്ചു. പിന്നെ അവസാനം അത് 16 പേരായി. അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്. അങ്ങനെയാണ് ഞങ്ങളുടെ കാര്യം. ഓഗസ്റ്റ് 14-ാം തീയതിക്ക് ടിക്കറ്റ് എടുത്തിട്ടുള്ളത് അവര്. അപ്പൊ അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഓഗസ്റ്റ് 14-ാം തീയതിക്ക് നമ്മളെ ഗ്രൂപ്പ് പോകുന്നുണ്ട്, അവരെ കൂടെ പോകാം. അതെല്ലാന്ന് വെച്ചാൽ ഓഗസ്റ്റ് ലാസ്റ്റ് നമ്മളെ ജന്മാഷ്ടമി പിന്നെ ബ്രഹ്മോത്സവം, അവിടുത്തെ പ്രതിഷ്ഠാ ദിനം വരുന്നത് ഓഗസ്റ്റ് ലാസ്റ്റ് ആണ്. ആ സമയത്തേക്കാണെങ്കിൽ അപ്പോഴും ഇതേപോലെ തന്നെ പ്രോഗ്രാം ആണ്. ആ സമയത്തേക്കാണെങ്കിൽ അപ്പോഴായാലും വരാം കേട്ടോ. അപ്പൊ ശരി മാതാജി, ആ സ്ഥലത്തിൽ ഞാൻ എന്തായാലും വരൂ. വന്നോളൂ പ്രഭു, കാണാം നമുക്കൊക്കെ. ബ്രഹ്മോത്സവത്തിന് കുറെ പേരുണ്ടാവും. ആ സമയത്ത് ഞാനും വരും. വന്നോളൂ, ടിക്കറ്റ് എടുത്തോളൂ. ഇപ്പോഴേ തന്നെ ടിക്കറ്റിന്റെ സമയം പറ്റും തോന്നുന്നുണ്ട് ഇപ്പൊ എടുക്കാനായിട്ട്. പറ്റുന്നവരൊക്കെ എടുത്തോളൂ കേട്ടോ. അപ്പൊ ബ്രഹ്മോത്സവത്തിന് നമുക്ക് പോവാം. ഓഗസ്റ്റ് 6-ാം തീയതി വരെ, സെപ്റ്റംബർ 6-ാം തീയതി വരെ പ്രോഗ്രാം ഉണ്ട്. ഓഗസ്റ്റ് 28 തൊട്ടാണെന്നാണ് എന്റെ ഓർമ്മ. ടിക്കറ്റ് എടുത്തോളൂ എല്ലാവരും വരാനായിട്ട്. നാട്ടിൽ നിന്ന് ഏതാ ട്രെയിൻ? നമ്മളെ ഓണത്തിന്റെ സമയത്താണോ മാതാജി? ഓണത്തിന്റെ സമയം. ഓണം കഴിയും മാതാജി. ഓണം ഓഗസ്റ്റ് ലാസ്റ്റ് കഴിയും. അതെ, ടൈമിലാണ് ജന്മാഷ്ടമി വരുന്നതും പിന്നെ ഇതും രണ്ടും കൂടി ഒരുമിച്ചല്ലേ അവിടെ ബ്രഹ്മോത്സവം കൂടി ഒരുമിച്ചാ വരുന്നുണ്ടാവുക. അപ്പൊ ആ സമയത്താണ് കൂടുതൽ പേര് ഈ പറഞ്ഞ പോലെ വരാറ്. അവധിയല്ലേ? അതെ, പറ്റുന്നവരെല്ലാവരും പോന്നോളൂ. ആ സമയത്ത് നമുക്ക് കാണാം എല്ലാവർക്കും. മാതാജി അവിടെ ഉണ്ടാവുക ആ സമയത്ത്? ആ സമയത്ത് പോകാന്ന് വിചാരിക്കുന്നുണ്ട് എന്തായാലും ബ്രഹ്മോത്സവം. എന്നാ എല്ലാവരും നമുക്ക് എല്ലാവർക്കും കാണാലോ അവിടുന്ന്. അതെ അതെ, പറ്റുന്നവരൊക്കെ എല്ലാരും വരും, എല്ലാ മാതാജിമാരും എല്ലാരും വരണം. എല്ലാരും കാണാൻ പറ്റുമല്ലേ? എല്ലാവർക്കും കാണാലോ നേരിട്ട്. അത് വലിയ സന്തോഷാണ്. നേരിട്ട് കാണാം. ഹരേ കൃഷ്ണ. നേരിട്ട് കാണാലോ. നാട്ടിലാണെങ്കിൽ കുഴപ്പമില്ല പോവാനായിട്ട്. ഇവിടെ ആകുമ്പോഴാണ് ചെറിയൊരു, നാട്ടിലാണെങ്കിൽ അധികം ദൂരം ഇല്ലല്ലോ നമുക്ക്. കേരളത്തിൽ അടുത്താ പോവാൻ. നാട്ടിലുള്ളവർക്ക് സുഖാ പോവാനായിട്ട്. രാവിലെ വണ്ടി കയറിയിരുന്ന ട്രെയിനിലും ബുദ്ധിമുട്ടില്ലല്ലോ. രാവിലെ കയറി കഴിഞ്ഞാൽ നമുക്ക് തൃശ്ശൂർ 6 മണിക്കൂറൊക്കെ ഉള്ളൂ. പിന്നെ തിരുവനന്തപുരത്തൊക്കെയാണ് ഇത്തിരി ബുദ്ധിമുട്ട് കൂടുതൽ. അവിടെ ട്രെയിൻ ഇറങ്ങിയിട്ട് കുറെ ദൂരം ഉണ്ടോ മകച്ചി? ശരിക്കും നമുക്ക് ട്രെയിൻ ഇറങ്ങി കഴിഞ്ഞാൽ ഒരു സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ നിന്ന് കുറച്ചുള്ളൂ ദൂരം. മംഗലാപുരം സെൻട്രലിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാല് അവിടെ നിന്ന് 17 കിലോമീറ്ററോ 15 കിലോമീറ്റർ അത്ര അങ്ങനെ. രഥോത്സവത്തിന് പൊക്കോളൂട്ടാ. രഥോത്സവം എന്നാന്ന് എനിക്കറിയില്ല. എന്നാ മാതാജി രഥോത്സവം? രഥയാത്ര. രഥയാത്രക്ക് പോയാലില്ലേ, അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. ഈ രഥയാത്രക്ക് പോയിട്ട്
പരുന്തുകളെ ഒരു സ്ഥലത്ത് കൂടെ ഞങ്ങള് വലിച്ചു പോയപ്പോ എവിടേക്കോ പരുന്തുകൾ കൂട്ടം കൂട്ടായിട്ട് പറന്നു പോകണം. നോക്കുമ്പോ എവിടെയാ നമ്മുടെ ഇസ്കാൻ കുലയുടെ മുകളിലാണ് എല്ലാം ചെന്ന് സെറ്റായേ. അതൊരു ഭയങ്കര ഇതായിരുന്നു എനിക്കന്ന്. ഞാനത് അതൊരു വല്ലാത്ത ഒരു കൃഷ്ണപരുന്തല്ല, ഒരു നമ്പർ ഓഫ്. അത് കാണുമ്പോ നമുക്കേ ഭയങ്കര ഒരു എന്താ പറയാ, ഒരു വല്ലാത്തൊരു അനുഭൂതിയാണത്. രഥം വലിച്ച് അവിടെ എത്തുമ്പത്തേനും കൃഷ്ണപരുന്തുകളും കൂട്ടം കൂട്ടായിട്ട് ഒന്നൊന്നല്ല എവിടെന്നൊക്കെയോ വരുന്നുണ്ട്. നാളെയാണ് അത് ഭയങ്കര നല്ലതാട്ടാ. അതിന് പോണം ശരിക്കും കാണണമെങ്കിൽ. അതെപ്പോഴാ? നാളെ മാതാജി ഇപ്പൊ ഇന്നാ പറയുന്നത്. മാതാജി അതൊക്കെ കുറെ കഴിയുമ്പോ കുറെ ലേറ്റ് ആവില്ലേ മാതാജി നാളെ? ഇല്ല മാതാജി, രഥയാത്ര വേഗം തീരാറുണ്ട്. രഥയാത്ര അധികം രാത്രി ആവാറില്ല, ഇരുട്ടാവില്ല. കാരണം മെയിൻ റോട്ടിൽ കൂടെ ഒക്കെ വരുന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് അധികം ഇരുട്ടാവണേലും മുന്നേ തന്നെ രഥയാത്ര തീരാറുണ്ട് കേട്ടോ. ഹലോ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇനി അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ ഗീത 10ാമത്തെ അധ്യായല്ലേ നമ്മൾ എടുത്തോണ്ടിരിക്കണ്ടായിരുന്നു പ്രഭു? അതെ മാതാജി. എത്ര ശ്ലോകം? 35 എടുത്തു. 35 വരെ എത്തില്ലേ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് വിശ്വരൂപല്ല 10ാമത്തെ അധ്യായം അല്ലെ, വിഭൂതി യോഗം. വിഭൂതി യോഗത്തിലെ 35 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ എടുത്തു. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ളതാണ് വിഭൂതി യോഗത്തിൽ പറയുന്നത്. അതില് 35 ശ്ലോകം വരെ നമ്മൾ ഇന്നലെ പറഞ്ഞു ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച്. ഇനി 36ാമത്തെ ശ്ലോകത്തിലേക്കാണ് കടക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലെ, കുറച്ച് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതില് എന്തൊക്കെയാ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഭഗവാൻ പറഞ്ഞു, എന്താ പറഞ്ഞ, ജലജീവികളിൽ വരുണനാണ്, പിതൃക്കളിൽ അരിമാവാണ്, അതുപോലെ തന്നെ ഭഗവാന്റെ വന്യമൃഗങ്ങളിൽ സിംഹം ഭഗവാനാണെന്ന് പറഞ്ഞു, പക്ഷികളിൽ ഗരുഡൻ ഭഗവാനാണെന്ന് പറഞ്ഞു. പിന്നെ അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവും അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഭഗവാനാണെന്ന് പറഞ്ഞു. പിന്നെ സ്ത്രീകളിൽ കാണുന്ന യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ ഇതൊക്കെ ഭഗവാനാണെന്ന് പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ഓം നമോ ഭഗവതേ വാസുദേവായ. ബൃഹസാമ തഥാ സാംനാം ഗായത്രി ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകരഃ. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത്സാമം, ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രവും, മാസങ്ങളിൽ മാർഗശീർഷവും, ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. അപ്പൊ ഭഗവാൻ പറയുന്നത്, സാമവേദ സൂക്തങ്ങളിൽ ബൃഹത്സാമം, ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രം, മാസങ്ങളിൽ മാർഗശീർഷ മാസം, അതായത് നവംബർ ഡിസംബർ മാസം, ഋതുക്കളിൽ വസന്തവും ആരാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണെന്ന് ഭഗവാൻ പറയുന്നു.
द्वितीयं चलयतामस्मि तेजस्तेजस्विनामहं ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവതാമഹം. വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സദുദ്യമവും ശക്തന്മാരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ പറയുന്നത് ഇവിടെ എന്താ പറയണത്? ചൂതുകളി, വഞ്ചകന്മാരുടെ ചൂതുകളി അത് ആരാണ്? ഞാൻ തന്നെയാണ്. തേജസ്വികളുടെ തേജസ്, ജയവും സത് ഉദ്യമവും ശക്തന്മാരുടെ കരുത്തും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പോ ഭഗവാൻ വഞ്ചകന്മാരെക്കാളും വഞ്ചകനാണ് ആര്? ഭഗവാൻ. അപ്പോ ഭഗവാനെ ഒരാൾ വഞ്ചിക്കുകയാണെങ്കിൽ അവരെ വഞ്ചനയെ കടന്നു വെട്ടിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കുമെന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഭഗവാന്റെ മഹത്വം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ് നമുക്ക്. പിന്നെ വൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാമപഹ്യം വ്യഹ്യം വ്യാസ കവീനാമുശന കവി. വൃഷ്ണീനാം വസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാമപഹ്യം വ്യാസ കവീനാമുശന കവി. വൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശന കവിയുമാണ് ഞാൻ. അപ്പൊ വൃഷ്ണികുലത്തിൽ വാസുദേവൻ ഞാനാണ്, പാണ്ഡവരിൽ അർജുനൻ ഞാനാണ്, മുനികളിൽ വ്യാസമഹർഷിയും ചിന്തകരിൽ ഉശന കവിയും ആരാണ്? ഞാനാണ്. ഉശന കവി എന്ന് വെച്ചാല് ശുക്രാചാര്യർ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. കൃഷ്ണന്റെ തൊട്ടടുത്ത രൂപവിസ്തരണമാകിയാൽ വാസുദേവൻ ബലദേവൻ അഥവാ ബലരാമനാണ്. എല്ലാ അവതാരങ്ങളുടെയും ആദിമൂലമാകിയാൽ അദ്ദേഹമാണ് വാസുദേവന്റെ സ്രോതസ്. കൃഷ്ണന് ഏറ്റവും അടുത്ത ഇത്തരം രൂപവിസ്തരണങ്ങളെ, കൃഷ്ണന്റെ ഏറ്റവും അടുത്ത ഇത്തരത്തിലുള്ള രൂപവിസ്തരണങ്ങളാണ് നമ്മൾ എന്താ പറയാ, സ്വാംശങ്ങൾ എന്ന് പറയുന്നത്. ഭഗവാന് വിഭിന്ന അംശങ്ങൾ എന്ന വിസ്തരണങ്ങളുണ്ട്. അപ്പൊ ഭഗവാന്റെ തൊട്ടടുത്ത രൂപവിസ്തരണമാണ് ആര്? ബലദേവൻ അല്ലെങ്കിൽ ബലദേവൻ എന്ന് പറയാ. അപ്പൊ എല്ലാ അവതാരങ്ങളുടെയും ആദിമൂലം ആരാണ്? ഭഗവാന്റെ വാസുദേവന്റെ സ്രോതസ് ഈ ബലരാമൻ അല്ലെങ്കിൽ ബലദേവനാണ്. അപ്പൊ ഭഗവാന്റെ ഏറ്റവും അടുത്ത രൂപവിസ്തരണങ്ങൾ നമുക്ക് എന്ന് പറയാം? സ്വാംശങ്ങൾ എന്ന് പറയാം. ഭഗവാന് വിഭിന്ന അംശങ്ങൾ എന്ന വ്യത്യസ്ത വിസ്തരണങ്ങളും ഭഗവാനുണ്ട്. ദണ്ഡോ ദമയതാമസ്മി നിധിരസ്മി ജിഗീഷിതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനം ജ്ഞാനവതാമഹം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, കോപ്യങ്ങളിൽ മൗനം, ജ്ഞാനികളുടെ ജ്ഞാനവും ഭഗവാനാണ്. അപ്പൊ നിയമരാഹിത്യങ്ങൾ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, ശിക്ഷ ഭഗവാനാണ്. വിജയം കാക്ഷിക്കുന്നവർക്ക് നീതി, ഗോപ്യങ്ങളിൽ മൗനം, ജ്ഞാനികളുടെ ജ്ഞാനവും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. യച്ചാപി സർവഭൂതാനാം ബീജം തദഹമർജുന നാ തദസ്തി വിനയാസ്യം ഉന്മയാഭൂത ചരാചരം. അർജുന, അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളൊന്നിനും നിലനിൽപ്പില്ല. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ് പറയണത്? എല്ലാ സർവഭൂതങ്ങളുടെയും ആദി ബീജം ഞാനാണ്. എന്നെ കൂടാതെ ഒന്നിനും എന്ത് സാധിക്കില്ല? നിലനിൽക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ പറയുന്നത്. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷാ തുദ്ദേശത പ്രോക്ത വിഭൂതേർ വിസ്തരോ മയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പൊ ഭഗവാന്റെ വിഭൂതികൾക്ക് ഒരിക്കലും എന്ത് വരുന്നില്ല? ഒരവസാനം വരുന്നില്ല. ഭഗവാൻ പറഞ്ഞത് ഭഗവാന്റെ അനന്തമായ വിഭൂതികളിലെ ഒരു സൂചന മാത്രമാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് എല്ലാ വിഭൂതികളെ കുറിച്ചൊരു പറയാണ്. ഇവിടെ നമുക്ക് ദേവന്മാരായിട്ട്, അതായത് ഭഗവാൻ ദേവന്മാരിൽ ഇന്ദ്രനാണ്, ആദിത്യന്മാരിൽ വിഷ്ണുവാണ്, മരുത്തുക്കളിൽ മരീചിയാണ്, രുദ്രന്മാരിൽ ശിവനാണ്, യക്ഷരാക്ഷസരിൽ കുബേരനാണ്, വസുക്കളിൽ അഗ്നി, സേനാധിപന്മാരിൽ കാർത്തികേയൻ, ഗന്ധർവന്മാരിൽ ചിത്രരഥൻ, സ്രഷ്ടാക്കളിൽ ബ്രഹ്മാവ്, ദൈത്യന്മാരിൽ ഭക്തപ്രഹ്ലാദൻ, ശിക്ഷകരിൽ യമദേവൻ, പിതൃക്കളിൽ അര്യമാവ്, ജനനഹേതുക്കളിൽ കാമദേവൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മൃഗങ്ങളില്
അശ്വങ്ങളിൽ ഉച്ചശ്രവസ്, ആനകളിൽ ഇന്ദ്രന്റെ ഐരാവതം, പശുക്കളിൽ സുരഭി പശു, സർപ്പങ്ങളിൽ വാസുകി, അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തൻ, ജലജീവികളിൽ വരുണൻ, മത്സ്യങ്ങളിൽ സ്രാവ്, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ ഭഗവാനാണ്. പിന്നെ മുനികളിൽ വ്യാസമഹർഷി, മഹർഷികളിൽ ഭൃഗുമഹർഷി, ദേവർഷിമാരിൽ നാരദമുനി, പുരോഹിതന്മാരിൽ ബൃഹസ്പതി, യോഗാസിദ്ധി നേടിയവരിൽ കപിലമുനി, ചിന്തകരിലെ ഉശനാകവി ഭഗവാനാണ്. പിന്നെ നിയമങ്ങളും കൃത്യങ്ങളും, അതായത് കീഴ്പ്പെടുത്തുന്നതിൽ ഭഗവാൻ കാലമാണ്, ആയുധം ഉപയോഗിക്കുന്നതിൽ ഭഗവാൻ പരശുരാമനാണ്, വഞ്ചകരുടെ ചൂതുകളി, നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ശിക്ഷ, ആയുധങ്ങളിൽ വജ്രായുധം, സർവസംഹാരിയായ മരണവും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പ്രകൃതിയിൽ ജ്യോതിസുകളുടെ ദീപ്തിമത്തായ സൂര്യൻ, നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ, പർവ്വതങ്ങളിൽ മേരുപർവ്വതം, സ്ഥാവരങ്ങളിൽ ഹിമാലയം, ജലാശയങ്ങളിലെ സമുദ്രം, വൃക്ഷങ്ങളിൽ അശ്വത്ഥം, ശുദ്ധീകരിക്കുന്നവയിൽ വായു, ഒഴുകുന്ന നദികളിൽ ഗംഗ, സൃഷ്ടികളിൽ ഞാൻ തുടക്കവും മധ്യവും അവസാനവും ഭഗവാൻ തന്നെ, മാസങ്ങളിൽ മാർഗശീർഷ മാസം, ഋതുക്കളിൽ വസന്തകാലം, അനവസാനമായ കാലം പിന്നെ എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. ഗുണങ്ങളില് ജ്ഞാനികളുടെ ജ്ഞാനം, കോപ്യങ്ങളിൽ മൗനം, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, തേജസ്വികളുടെ തേജസ്, സ്ത്രീകളുടെ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, പിന്നെ സദുദ്യമം, ജയം, ശക്തന്മാരുടെ കരുത്ത്, ഇതൊക്കെ ഭഗവാനാണ്. പിന്നെ തത്വശാസ്ത്ര സത്യങ്ങളിലെ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. ജീവഗണങ്ങളിലെ ജീവചൈതന്യം, ഇന്ദ്രിയങ്ങളിലെ മനസ്സ്, എല്ലാ ജീവജാലങ്ങളുടെയും തുടക്കവും മധ്യവും അവസാനവും ഭഗവാനാണ്. സർവഭൂതങ്ങളുടെയും ആദിബീജം ഭഗവാനാണ്. ഭാവിയുടെ ഉത്ഭവസ്ഥാനം, ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രം, അക്ഷരങ്ങളിൽ അകാരം, സമാസങ്ങളിൽ ദ്വന്ദ്സമാസം, ശാസ്ത്രങ്ങളിലെ അധ്യാത്മശാസ്ത്രം, തർക്കശാസ്ത്രങ്ങളിൽ നിർണയസത്യം, സാമവേദ സൂക്തങ്ങളിൽ ബൃഹൽസാമം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ മനുഷ്യരും രാജാക്കന്മാരില് പാണ്ഡവരിൽ ഭഗവാൻ അർജുനനാണ്. മനുഷ്യരിൽ രാജാവ്, വൃഷ്ണികുലത്തിൽ വാസുദേവനാണ് ഭഗവാൻ. വേദമന്ത്രങ്ങളിലെ സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓങ്കാരവും, യജ്ഞങ്ങളിൽ തിരുനാമജപവും, വേദങ്ങളിലെ സാമവേദവും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. യത് വിഭൂതി മത്സത്വം ശ്രീമദുർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജാംശ സംഭവം. വിഭൂതി മറ്റും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ വിഭൂതിമത്തായിട്ടുള്ള, സുന്ദരമായിട്ടുള്ള, തേജസ്സുറ്റമായിട്ടുള്ള ഏതൊരു സൃഷ്ടിയും എന്താണ്? എന്റെ കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്നുള്ളത് മനസ്സിലാക്കണം. അഥവാ ബഹുനൈതേന കിംജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പോ അർജുനോട് പറയാണ്, ഇനിയും ഇതിനെക്കുറിച്ച് വിശദമായി അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് എന്ത് ചെയ്യുന്നത്? ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നതെന്ന് ഭഗവാൻ പറയുന്നു. കൃഷ്ണൻ അസമർത്ഥനാണ്. ഭഗവാന് ശ്രേഷ്ഠനായോ ഭഗവാന് തുല്യനായിട്ടോ ആരുമില്ല. ഭഗവാനെ ദേവന്മാരോട്, ബ്രഹ്മാവോ ശിവനോ ആകട്ടെ ആരോടും തുല്യനായിട്ട് കരുതുന്നവർ ഉടൻ തന്നെ അവിശ്വാസിയായിട്ട് ഭവിക്കുമെന്ന് പത്മപുരാണം പറഞ്ഞു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? അസമർത്ഥനാണ്. അസമർത്ഥൻ വെച്ചാൽ എന്താണ്? ഭഗവാനേക്കാൾ ശ്രേഷ്ഠനായിട്ടോ ഭഗവാന് തുല്യനായിട്ടോ ആരും തന്നെ ഇല്ല. ആരാണോ ഭഗവാന് ദേവന്മാർക്ക് തുല്യനായിട്ട് കരുതുന്നത്, അതായത് ബ്രഹ്മാവിനോ ശിവനോ ഒക്കെ തുല്യനായിട്ട് കരുതുന്നത്, അവരുടനെ തന്നെ അവിശ്വാസിയായിട്ട് ഭവിക്കുമെന്നാണ് പത്മപുരാണത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ അധ്യായത്തിൽ ഇപ്പൊ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? മാതാജി, എന്തെങ്കിലും ചോദിക്കാണോ പ്രഭു? ഇല്ലെങ്കിൽ ഞാൻ 11ാമത്തെ അധ്യായം ജസ്റ്റ് തുടങ്ങിക്കോട്ടെ, 10 മിനിറ്റ് എടുത്തോട്ടെ. തുടങ്ങിക്കോളൂ മാതാജി. മാതാജി നമസ്തേ. മാതാജി പ്രണാം മാതാജി. കുറച്ച് ദിവസം എനിക്ക് ക്ലാസ്സിൽ കയറാൻ പറ്റിയില്ലായിരുന്നു, വയറിന് നല്ല സുഖമില്ലായിരുന്നു.
അതെ, മാതാജിനെ കണ്ടിട്ട് കുറച്ചായിണ്ടായിരുന്നു. അതെ, കുറച്ച് ഞാനും മാതാജിയെ കണ്ട് കുറെ ദിവസമായി. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ ഓക്കെ ആയോ മാതാജി? അപ്പോ കംപ്ലീറ്റ് ആയില്ല, ഓക്കെ വരുന്നു. ഹരേ കൃഷ്ണ. അധ്യായം 11 വിശ്വരൂപം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശില പ്രഭുപാദ് കി ജയ്. അതില് 5 ഭാഗങ്ങളായിട്ടാണ് ഈ അധ്യായത്തെ തിരിക്കുന്നത്. 1 മുതൽ 8 വരെയുള്ള ശ്ലോകത്തില് അർജുനന്റെ അഭ്യർത്ഥനയും വിശ്വരൂപത്തെ കുറിച്ചുള്ള ഭഗവാന്റെ വിവരണവും, 9 മുതൽ 31 വരെയുള്ള ശ്ലോകത്തില് സഞ്ജയന്റെ വിശ്വരൂപത്തെ കുറിച്ചുള്ള വിവരണം, 32 മുതൽ 34 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ കാലരൂപത്തിലുള്ള ഭഗവാനെ കുറിച്ച് പറയുന്നു, 35 മുതൽ 46 വരെ അർജുനന്റെ പ്രാർത്ഥന, 47 മുതൽ 55 വരെ ശുദ്ധഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം കാണാൻ സാധിക്കുള്ളതിനെ കുറിച്ച് പറയുന്നു. അപ്പൊ ഫസ്റ്റത്തെ ഭാഗം അർജുനന്റെ അഭ്യർത്ഥനയും വിശ്വരൂപത്തെ കുറിച്ചുള്ള ഭഗവാന്റെ വിവരണം. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമത്യാത്മ സഞ്ചിതം യത്തയോക്തം വജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവ്വം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനൻ പറയാണ്, പരമഗുഹ്യങ്ങളായിട്ടുള്ള ആ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ചൊക്കെ അങ്ങ് എനിക്ക് ഉപദേശം നൽകിയത് കൊണ്ട് എന്റെ വ്യാമോഹങ്ങളെല്ലാം ഇപ്പൊ മാറി. അപ്പൊ എന്റെ എല്ലാ തരത്തിലുള്ള സംശയങ്ങളും എല്ലാം ഇപ്പൊ മാറി. കാരണം ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുത്തു? ആ ഗുഹ്യങ്ങളായിട്ടുള്ള പരമരഹസ്യങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അർജുനന് പറഞ്ഞു കൊടുത്തു. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനന് ഭഗവാന്റെ ഉപദേശം കേട്ടപ്പോ ആ വ്യാമോഹങ്ങളെല്ലാം തീർന്നു. ഈ അധ്യായത്തില് ഭഗവാനാണ് സർവ്വ സൃഷ്ടികളുടെയും കാരണമെന്ന് തുറന്നു കാണിക്കുന്നു. ഭൗതിക പ്രപഞ്ചങ്ങളുടെ ഉത്ഭവസ്ഥാനമായിട്ടുള്ള മഹാവിഷ്ണു കാരണഭൂതനത്രേ. മഹാവിഷ്ണുവിന്റെയും കാരണഭൂതൻ മഹാവിഷ്ണു ഏതാണത്? കാരണോദകശായ വിഷ്ണു. ആ കാരണോദകശായ വിഷ്ണുവിന്റെയും കാരണഭൂതനാണ് ഭഗവാൻ കൃഷ്ണൻ. ഭഗവാൻ ഒരു അവതാരമല്ല, എല്ലാ അവതാരങ്ങളെയും ഉറവിടമാണ് ഭഗവാൻ എന്നുള്ളത് നമുക്ക് ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കി തരുന്നുണ്ട്. ഭവാപേയൗ ഹി ഭൂതാനാം ശ്രുതോ വിസ്തരശോ മയാ ത്വത്ത കമലപത്രാക്ഷ മഹാത്മ്യാമപി ചാവ്യം. അല്ലയോ കമലാക്ഷ, ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്നും കേട്ട് കഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പോ ഭഗവാനോട് പറയാണ് അർജുനൻ, കമലാക്ഷ എന്ന് വിളിക്കുന്ന ഭഗവാനെ ഇവിടെ അർജുനൻ ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെ കുറിച്ച് വിശദമായിട്ട് ഞാൻ അങ്ങയിൽ നിന്ന് കേട്ട് കഴിഞ്ഞു. അപ്പൊ ജീവജാലങ്ങളുടെ ഉദയാസ്തമയം എന്ന് പറഞ്ഞാൽ ജനനവും മരണത്തെ കുറിച്ചൊക്കെ എനിക്ക് അങ്ങയിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞു. വർണ്ണിച്ചു തീർക്കാനാവാത്ത അങ്ങയുടെ വൈഭവങ്ങളെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. അപ്പൊ സന്തോഷത്തോടെയാണ് അർജുനൻ ഭഗവാൻ എന്ത് വിളിക്കുന്നത്? കമലാക്ഷ എന്ന് വിളിക്കുന്നത്. കമലാക്ഷ എന്ന് വെച്ചാല് ഭഗവാന്റെ കണ്ണുകള് താമരപ്പൂവിന്റെ ഇതളുകൾ പോലെ കാണപ്പെടുന്നു. അതുകൊണ്ടാണ് കമലാക്ഷ എന്ന് പറയുന്നത്. അപ്പൊ സർവ്വവ്യാപിയാണെങ്കിലും ഭഗവാൻ തന്റെ വ്യക്തിപരമായ സാന്നിധ്യം ഇല്ലെന്നാണ് 9ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാൻ എങ്ങനെയാണ്? സർവ്വവ്യാപിയാണ്, എല്ലായിടും ഭഗവാൻ നിറഞ്ഞു നിൽക്കാണ്. പക്ഷെ വ്യക്തിപരമായിട്ട് ഭഗവാന്റെ സാന്നിധ്യം ഇല്ല എന്നുള്ളത്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും ഭഗവാൻ വ്യക്തിപരമായിട്ട് സാന്നിധ്യം ഇല്ല എന്നുള്ള ഭഗവാൻ 9ാമത്തെ അധ്യായത്തില് പറയുന്നുണ്ട്. ഏവമേതദ്യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വര്യം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലുള്ള അവിടത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ ഇവിടെ പറയുന്നത് എന്താ പറയണത്? അങ്ങ് ഇപ്പൊ പറഞ്ഞു എങ്ങനെ യഥാർത്ഥത്തിൽ ഞാൻ ഇവിടെ അങ്ങയുടെ മുന്നിൽ നിൽക്കുന്നുവെങ്കിലും യഥാർത്ഥ സ്ഥിതിയിൽ ഈ വിശ്വത്തിലെങ്ങും അങ്ങ് എങ്ങനെയാണ് ഉൾച്ചേർന്ന് നിൽക്കുന്നതെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് അർജുനനോട്, അല്ലെ, എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതെന്ന്. അപ്പൊ അതെങ്ങനെയാണെന്ന് കാണാനാണ് ഇവിടെ ആരാഗ്രഹം പറയുന്നത്? അർജുനൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. അർജുനനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കൃഷ്ണന്റെ പ്രസ്താവനകളാൽ പ്രചോദിതനാണെങ്കിലും വരും കാലങ്ങളിൽ കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ മാത്രം കരുതിയേക്കാവുന്ന ജനങ്ങളിൽ വിശ്വാസമുളവാക്കാൻ വേണ്ടി അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോ അർജുനനെ സംബന്ധിച്ച് ഭഗവാൻ പറയുന്നത് മുഴുവൻ അർജുനന് വിശ്വാസമാണ്. പക്ഷേ വരും കാലങ്ങളില് ഭഗവാനെ സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ മാത്രം കരുതിയേക്കാവുന്ന ജനങ്ങളില്
വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ എന്ത് പറയുന്നത്, ഭഗവാന്റെ വിശ്വരൂപം കാണാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. ഭാവിയില് അവതാര പുരുഷന്മാരെന്ന് നടിച്ചുകൊണ്ട് പലരും വരാം. അപ്പൊ അവർക്കൊരു മാനദണ്ഡം എന്ന നിലയിലും എന്ത് പറയാം, വിശ്വരൂപം കാണിച്ചു തരാനായിട്ട് ആവശ്യപ്പെടാം. അപ്പൊ അത് സാധാരണ ജനങ്ങൾക്കുള്ളൊരു മുന്നറിയിപ്പാണ്. അങ്ങനെ കൃഷ്ണൻ ആണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആര് വന്നാലും എന്ത് പറയാം, വിശ്വരൂപം കാണിച്ചു തരാനായിട്ട് അവരോട് ആവശ്യപ്പെടാം. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു മാനദണ്ഡമായിട്ട് കൂടി ഉപയോഗിക്കാൻ വേണ്ടി കൂടിയാണ് അർജുനൻ ഭഗവാനോട് എന്ത് പറയുന്നത്, ഇവിടെ വിശ്വരൂപം കാണിച്ചു തരാനായിട്ട് പറയുന്നത്. മന്യസേയതി തച്ചക്യം മയാ ദ്രഷ്ടൂമിതി പ്രഭോ യോഗേശ്വര തഥോ മേത്വം ദർശയാത്മാനം അവ്യയം. പ്രഭോ, അങ്ങയുടെ വിശ്വരൂപം കാണാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ, അല്ലയോ സർവയോഗേശ്വര, ദയവായി ആ നിസീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണമേ. അപ്പൊ അങ്ങയുടെ വിശ്വരൂപം കാണാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങക്ക് തോന്നുകയാണെങ്കിൽ, അപ്പൊ അർജുനൻ ഇവിടെ ആരാണ്, ഭഗവാന്റെ ശിഷ്യനാണ്. അപ്പൊ ഗുരുവും ശിഷ്യനാണ്. അപ്പൊ ആ ഗുരുവിനോട് ശിഷ്യൻ അഭ്യർത്ഥിക്കാണ്, ആ ഗുരുവിന് മനസ്സിലാകാണ് ആ ശിഷ്യന് ആ ഭഗവാനെ കാണാനുള്ള യോഗ്യതയുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ, കരുതുകയാണെങ്കിൽ മാത്രം എന്ത് ചെയ്യണം, അങ്ങ് എനിക്ക് അങ്ങയുടെ വിശ്വരൂപം കാണിച്ചു തരണം. അപ്പൊ അർജുനൻ ഭഗവാനോട് എന്താണ് പറയുന്നത്, എനിക്ക് അതിനുള്ള യോഗ്യത ഉണ്ടെങ്കിൽ എനിക്കത് കാണിച്ചു തരാനായിട്ടാണ് പറയുന്നത്. അപ്പൊ ഒരു ഗുരുവാണ് തീരുമാനിക്കുന്നത് ഒരു ശിഷ്യനെ ഭഗവാനെ കാണാനായിട്ടുള്ള യോഗ്യതയിലേക്ക് എത്തിക്കുന്നതും അത് തീരുമാനിക്കുന്നത് ആരാണ്, ഗുരുവാണ്. അപ്പൊ ഗുരുവിനോട് അഭ്യർത്ഥിക്കാണ്, എനിക്കുള്ള യോഗ്യത ഉണ്ടെന്ന് അങ്ങേ കരുതുകയാണെങ്കിൽ സർവയോഗേശ്വര, ദയവായിട്ട് ഭഗവാന്റെ രൂപം കാണിച്ചു തരാനായിട്ട് പറയുന്നത്. ഭഗവാൻ അചിന്ത്യ പ്രഭാവശാലിയാണെന്നതിനെയാണ് ഇവിടെ യോഗേശ്വരൻ എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത്. സ്വതേ അപ്രമേയനാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇഷ്ടമെങ്കിൽ കനിഞ്ഞ് സ്വയം വെളിപ്പെടുത്താനാകും. അതുകൊണ്ട് അർജുനൻ കൃഷ്ണന്റെ അഹേതുകമായ കനിവിന് അപേക്ഷിക്കുകയാണ്, ആജ്ഞാപിക്കൽ. അപ്പൊ ഭഗവാനോട് ആജ്ഞാപിക്കല്ല, അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്ത്, ഭഗവാന്റെ ആ വിശ്വരൂപം കാണാനായിട്ടുള്ള ആഗ്രഹം. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധാ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളുക. അപ്പൊ ഭഗവാൻ പറയാണ്, നിനക്ക് അത് കാണാനുള്ള യോഗ്യതയുണ്ട് അല്ലെ, അപ്പൊ അതുകൊണ്ട് പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങള് നീ കണ്ടുകൊള്ളാൻ അർജുനനോട് ഭഗവാൻ പറയുവാണ്. ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ വിശ്വരൂപവും അങ്ങനെ തന്നെ. ഭഗവാന്റെ മറ്റുള്ള രൂപങ്ങള് സദാ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നു, പക്ഷെ വിശ്വരൂപം അങ്ങനെയല്ല. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം എങ്ങനെയാണ്, ഈ ഭൗതിക പ്രപഞ്ചത്തിലാണ് ഭഗവാൻ വിശ്വരൂപം കാണിക്കുന്നത്. അപ്പൊ അത് മറ്റുള്ളവർക്ക് വിശ്വാസം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഏത് രൂപം കാണിക്കുന്നത്, വിശ്വരൂപം കാണിക്കുന്നത്. മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങളെല്ലാം തന്നെ പരവ്യോമത്തില് വൈകുണ്ഠ ലോകത്തില് സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതാണ്. പക്ഷെ വിശ്വരൂപം അങ്ങനെയല്ല, അത് അർജുനന് കാണിച്ചു കൊടുത്തു, അത് കണ്ടു, അത് കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അതിന് സ്ഥിരമായിട്ടുള്ളൊരു നിലനിൽപ്പില്ല. പശ്യാദിത്യൻ വസൂൻ രുദ്രാൻ അശ്ചിനൗ മരുതസ്തഥാ ബഹൂന്യാ ദൃഷ്ടപൂർവാണി പശ്യാചാര്യാണി ഭാരത. ഭാരതശ്രേഷ്ഠ, ഇതാ ആദിത്യന്മാർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളു. അപ്പൊ ആദിത്യന്മാര്, വസുക്കള്, രുദ്രന്മാര്, അശ്വിനി ദേവന്മാര്, മരുത്തുക്കള്, ദേവതമാര് തുടങ്ങി ഇതിനു മുൻപ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത ആശ്ചര്യങ്ങളെല്ലാം ദർശിച്ചു കൊള്ളാനാണ് ഇവിടെ ആര് പറയുന്നത്, അർജുനനോട് ഭഗവാൻ പറഞ്ഞു. ഇതിനു മുന്നേ ആരും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം, അർജുനനാണ് ഭഗവാന്റെ വിശ്വരൂപം ആദ്യമായിട്ട് ഇവിടെ കാണുന്നത്. ഇഹൈകസ്തം ജഗത് കൃഷ്ണം പശ്യാദ്യാസചരാചരം മമാദേഹേ ഗുഡാകേശ യച്ഛാന്യദൃഷ്ടുമിച്ഛസി. അല്ലയോ അർജുന, നീ കാണാൻ ഇച്ഛിക്കുന്നത് എന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ നീ കണ്ടുകൊള്ള. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. അപ്പോ നീ കാണാൻ ആഗ്രഹിച്ചതും മേലിൽ നിനക്ക് കാണാൻ ആഗ്രഹമുള്ളതും എല്ലാതും ആര് കാണിച്ചാണ് ഇവിടെ, അർജുനന് ഭഗവാൻ കാണിച്ചു കൊടുക്കാണ്. എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെ ശരീരത്തില് നിറഞ്ഞു നിൽക്കുന്നതായിട്ട് അർജുനന് കാണാനായിട്ട് സാധിക്കുന്നു. അപ്പോ നീ കാണാൻ ആഗ്രഹിക്കുന്നതും ഇനി ആഗ്രഹിക്കാവുന്ന കാര്യങ്ങളും ആണ് ഇവിടെ ആര് കാണിച്ചു കൊടുക്കുന്നത്, അർജുനന് ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നത്.
അപ്പൊ അതിനെന്താണ് വേണ്ടത്? നതു മാം ശക്യസേ ദ്രഷ്ടുമാനേ നൈവാസോ ചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യ മേ യോഗമൈശ്വര്യം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളു. അപ്പൊ നിന്റെ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ എന്ത് നൽകാം? ദിവ്യ ചക്ഷുസ് നൽകാം. അപ്പൊ നിനക്ക് എന്റെ വിഭൂതികളെ യഥേഷ്ടം കാണാനായിട്ട് ഉള്ള ദിവ്യ ചക്ഷുസ് ആര് നൽകാം? ഞാൻ നൽകാം. അപ്പൊ നിനക്ക് യഥേഷ്ടം എന്റെ ദിവ്യ വിഭൂതികളെ കാണാനായിട്ട് സാധിക്കുമെന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഭഗവാൻ അർജുനന് ദിവ്യ ചക്ഷുസ് കൊടുക്കാണ് എന്ത്? ഭഗവാന്റെ വിഭൂതികളെ കാണാൻ വേണ്ടിയിട്ട്. അർജുനന് ഭഗവാന്റെ പ്രസ്താവനകളെ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായിട്ടോ ദാർശനികമായിട്ടോ അല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ശിഷ്യ പരമ്പരയുടെ ആദ്യ കണ്ണിയായതുകൊണ്ട് അർജുനന് ഈ ഉറപ്പ് നൽകേണ്ടത് ആവശ്യമാണ്. അപ്പൊ അർജുനൻ എന്തിനാണ് ഇവിടെ ഭഗവാനടുത്ത് ഇതൊക്കെ പറയുന്നത്? ഭഗവാന്റെ പ്രസ്താവനകള് സാധൂകരിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ ഭഗവാനാണെന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല, ദാർശനികമായിട്ടോ സൈദ്ധാന്തികമായിട്ടോ പറഞ്ഞതല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം ആര് തന്നെയാണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. അത് വെളിപ്പെടുത്താൻ കൂടി വേണ്ടിയിട്ടാണ് ഭഗവാനോട് അർജുനൻ എന്താ ആവശ്യപ്പെടുന്നത്? വിശ്വരൂപം കാണിക്കാനായിട്ട് ആവശ്യപ്പെടുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ